ഹായ് ഫ്രണ്ട്സ്, ഞാൻ സിനോ ജോൺ, വോയിസ് ഓഫ് കാനഡ. ആദ്യമായി ഞങ്ങളുടെ ചാനലിൻ്റെയും വകയായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മളിവിടെ കാനഡയിലുള്ള ഒരു കാർ വാഷിനെ കുറിച്ചാണ്, അതായത് ടച്ച്ലെസ് കാർ വാഷിനെ കുറിച്ചാണ്. ഇവിടെ പലതരത്തിലുള്ള കാർ വാഷ് ഉണ്ട്. കോയിനിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. കോയിനിട്ട് വാഷ് ചെയ്യുമ്പോൾ അതിൽ കോയിനിട്ടിട്ട് നമ്മൾ തന്നെ വാഷ് ചെയ്യണം. അതുപോലെ ടച്ച്ലെസ് കാർ വാഷ് ഉണ്ട്. ടച്ച്ലെസ് കാർ വാഷ് തന്നെ പല കമ്പനിയുടെ കാർ വാഷ് ഉണ്ട്. പെട്രോ കാനഡ, അതുപോലെ സർക്കിൾ കെ, നമ്മുടെ ഷെല്ല്, അങ്ങനെ ഒത്തിരി കമ്പനികളുടെ ടച്ച്ലെസ് കാർ വാഷൊക്കെ ഉണ്ട്. അതിൽ ഇന്ന് ഞാൻ പറയുന്നത് ഷെൽ എന്ന കമ്പനിയുടെ ടച്ച്ലെസ് കാർ വാഷിനെ കുറിച്ചാണ്. അപ്പോൾ അതിക്ക് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇത് കമ്പനിയുടെ കാർ വാഷിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ പല ടൈപ്പിലുള്ള കാർ വാഷുകൾ ഉപയോഗിച്ച് നോക്കി. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാർ വാഷിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ പറയുന്നത്. ഇവിടെ കാനഡയിൽ ഞാൻ ഒത്തിരി കാർ വാഷുകൾ ഉപയോഗിച്ച് നോക്കി. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്പനിയുടെ കാർ വാഷാണ് ഈ ഷെൽ എന്ന കമ്പനിയുടെ കാർ വാഷ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഷെൽ എന്ന കമ്പനിയുടെ കാർ വാഷിൽ ഞാൻ എൻ്റെ കാറൊന്ന് വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളുടെ ഷെൽ എന്ന കമ്പനിയുടെ കാർ വാഷിൻ്റെ കാർഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡാണിത്. ഇതിൻ്റെ ബാക്ക് സൈഡിലും നമുക്ക് നോക്കാം. അത് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഞാൻ മേടിച്ചിരിക്കുന്നത് സീസണൽ പാസ്സാണ്, അതായത് ഒരു വർഷത്തേക്കുള്ള സീസണൽ പാസ്സാണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് കാർഡിൽ 5, 10, 15, 20 എത്ര വേണമെങ്കിലും നമുക്ക് അതിൽ റീഫിൽ ചെയ്യാം. ഓക്കെ. കാർ വാഷ് പല ടൈപ്പിലുണ്ട്. എക്സ്പ്രസ് വാഷ് ഉണ്ട്, അതുപോലെ സൂപ്പർ വാഷ് ഉണ്ട്, പ്രീമിയം വാഷ് ഉണ്ട്, അൾട്ടിമേറ്റ് വാഷ് ഉണ്ട്. അപ്പോൾ ഈ ഓരോരോ നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ വാഷിങ്ങിൻ്റെ ആ ഒരു റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം എക്സ്പ്രസ് വാഷിന് പെട്ടെന്നൊരു വാഷാണ്, സിമ്പിളായിട്ട് കഴുകുമ്പോൾ അതിന് പൈസ കുറവാണ്. അതുപോലെ കുറച്ചുകൂടി കൂടിയതാണ് സൂപ്പർ വാഷ്, അതിൻ്റെ കുറച്ച് കൂടിയതാണ് പ്രീമിയം. ഏറ്റവും ടോപ്പാണെന്ന് എനിക്ക് തോന്നുന്നു അൾട്ടിമേറ്റ് വാഷ്. ഓക്കെ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്നതോറും ഇതിൻ്റെ റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതുപോലെ അതിൽ എന്തൊക്കെ കെമിക്കൽ ആഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ. ഇതാണ് നമ്മളുടെ ഇതിൻ്റെ ബാക്ക് സൈഡ്. അതിൽ അവർ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറയുന്നുണ്ട്. ഈ കാർഡ് നോട്ട് റീഫണ്ടബിൾ ആണ്. അതുപോലെ തന്നെ ഇത് കൈമാറാൻ പാടില്ല. അതുപോലെ ഇതിൽ നമുക്ക് 5, 10, 20 അങ്ങനത്തെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇത് ചാർജ് ചെയ്യാനും സാധിക്കും. അതുപോലെ ഇത് വർക്കൗട്ട് ആവുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്, അതുപോലെ ഇത് ആപ്പ് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ടോൾ ഫ്രീ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിക്കാം. അതല്ലെങ്കിൽ നമുക്ക് അവരുടെ സൈറ്റ് ഉണ്ട്, അവർക്ക് മെയിൽ അയക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ കാർഡിൻ്റെ ബാക്ക് സൈഡിലുള്ളത്. ഇനി നമുക്ക് നമ്മുടെ കാർ വാഷിലേക്ക് കിടക്കാം. ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ആ ഷെല്ലിൻ്റെ കാർ വാഷിൻ്റെ അകത്തുള്ളൊരു ഡിസ്പ്ലേ ആണ് കേട്ടോ. അതിൽ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഫസ്റ്റ് നമുക്ക് ഈ എൻട്രൻസിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഫസ്റ്റ് ലൈറ്റ് മെനു, അതായത് ഡ്രൈവ് ഫോർവേഡ് എന്നുള്ളതാണ് ഫസ്റ്റ് ലൈറ്റ്. അപ്പോൾ അപ്പോൾ നമ്മുടെ കാറിൻ്റെ 4 വീലുകളും വാഷ് ചെയ്യും നല്ല അടിപൊളിയായിട്ട്. അതിനുശേഷം നമ്മൾ പയ്യെ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയിട്ട് നമ്മൾ സ്റ്റോപ്പ് എത്തേണ്ട സ്ഥലത്താകുമ്പോൾ ആ സ്റ്റോപ്പ് ബട്ടൺ തെളിയും. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക, വണ്ടി പാർക്കിങ്ങിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ എന്തൊക്കെ അഡീഷണൽ പ്രൊഡക്റ്റുകളാണോ നമ്മൾ ഈ കാർ വാഷ് എടുത്ത സമയത്ത് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത് അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് തെളിയാൻ തുടങ്ങും. ഓരോന്ന് തെളിയുന്നതോടൊപ്പം തന്നെ ആ പ്രൊഡക്റ്റ് നമ്മുടെ കാറിൽ ആപ്ലിക്കബിൾ ആയിട്ട് വരും. ഓക്കെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് ചിലത് കാറിൻ്റെ അണ്ടർ ബോഡി വാഷ് ആയിരിക്കും, ബാക്കപ്പ് ആയിരിക്കും. അതുപോലെ തന്നെ അടുത്തത് പ്രീ സോക്കാണ്, അതുപോലെ ട്രിപ്പിൾ ഫോം, അതുപോലെ ക്ലിയർ കോട്ട്, അതുപോലെ സർഫേസ് പ്രൊട്ടക്റ്റൻറ്റ്, അതുപോലെ സ്പോട്ട് ഫ്രീ റിൻസ്. അങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമുക്കിത് നമ്മുടെ കാറിൽ കാർ വാഷ് ചെയ്യുമ്പോൾ ഇത് ആപ്ലിക്കബിളായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോരോ പ്രൊഡക്റ്റ് കഴിയുമ്പോഴും അടുത്ത പ്രൊഡക്റ്റ് ഏതാണോ അത് ഇവിടെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. ഓക്കെ.
അങ്ങനെ നമ്മൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഷെല്ലിൻ്റെ പമ്പിലെത്തിയിട്ടുണ്ട്. നമുക്ക് കാർ വാഷിൻ്റെ സെക്ഷനിലേക്ക് പോകാം. സാധാരണ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, വലിയ തിരക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കാർ വാഷിൻ്റെ സെക്ഷനിലേക്ക് വന്നു. ഇവിടെ കണ്ട കാർ വാഷ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ കാർ വാഷിൽ എന്തെങ്കിലും മെയിൻ്റനൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും കാർ വാഷ് ക്ലോസർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കാറിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അടങ്ങിയ ഒരു ബോർഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കാർഡിലുള്ള ആ 12 ഡിജിറ്റ് നമ്പർ ഉണ്ട്. ആ നമ്പർ നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ ആ കാർഡിലുള്ള 12 ഡിജിറ്റ് നമ്പർ അടിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്തോ സംതിങ് എററാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ ആ കാർഡ് ഉപയോഗിച്ചിട്ട് കുറച്ച് നാളായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ കാർഡ് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും എററൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ നമുക്ക് ഹെൽപ്പ് ലൈൻ, അതായത് ഹെൽപ്പ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ ആ പമ്പിൻ്റെ അകത്ത് ഇരിക്കുന്ന ആളാരാണോ ആളായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ആളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, Hello, my Carwash code number is not accepting. What's the code? 9980. അപ്പോൾ നമ്മുടെ കാർഡ് എററായതുകൊണ്ട് നമ്മൾ ആ ഹെൽപ്പ് ലൈനിൽ ഞെക്കി നമ്മൾ ആ പമ്പിൻ്റെ അകത്തിരിക്കുന്ന ആളായിട്ട് കോൺടാക്ട് ചെയ്തു. ആ കാർഡുമുള്ള 12 ഡിജിറ്റ് നമ്പർ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ ആ നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ കാർ വാഷ് അതിൽ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാർ വാഷിലേക്ക് ആക്സസ് കിട്ടുന്നതായിരിക്കും. ഈ അക്കൗണ്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കാർഡിൽ കാർ വാഷ് ബാലൻസ് ഇല്ലെങ്കിൽ നമുക്ക് കാർ വാഷ് കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ എറർ കൊണ്ട് ഇതുപോലെ സംഭവിക്കാം. അപ്പോൾ നമുക്ക് ആക്സസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും കാർ വാഷ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ്സെല്ലാം കേട്ടിട്ടുള്ളതല്ലേ? എന്ത് ലോക്ക്? ഗ്ലാസ് ഏത് ക്ലാസ്? ക്ലാസ്സല്ലല്ലോ. ഞാനിത് തുറക്കട്ടെ, ഇത് കാണിക്കട്ടെ. നീ അത് അങ്ങനെ സോപ്പിടുമ്പോ അപ്പോൾ നമ്മൾ ഈ കാർ വാഷിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളുടെ 4 ടയറുകളും അതുപോലെ തന്നെ കാറിൻ്റെ അടിഭാഗവും വളരെ ശക്തിയായിട്ട് വെള്ളമൊഴിച്ച് വാഷ് ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കയറിയപ്പോൾ തന്നെ നമ്മുടെ 4 വീലുകളും വാഷ് ചെയ്തു. അതിനുശേഷം അവിടെ ലൈറ്റ് തെളിയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു, ഡ്രൈവ് ഫോർവേഡ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു 4-5 കിലോമീറ്റർ സ്പീഡിൽ, അതിൽ കൂടുതൽ പോകാൻ പറ്റില്ല, അത്രയും സ്പീഡിൽ നമ്മൾ പയ്യെ ഫോർവേഡ് ആയിട്ട് മുന്നോട്ട് പോവുക. അതിനുശേഷം നമ്മുടെ നെക്സ്റ്റ് ബട്ടൺ തെളിയും, അതായത് സ്റ്റോപ്പ് ബട്ടൺ. ഇപ്പോൾ അതേ സ്റ്റോപ്പ് ബട്ടൺ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ബട്ടൺ തെളിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് ഇടുക. അതിനുശേഷം ഇതെല്ലാം റോബോട്ടിക്കാണ്, എല്ലാം ഓട്ടോമാറ്റിക്കാണ് കേട്ടോ, എല്ലാം ഓട്ടോമാറ്റിക്കാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ കാർ വാഷ് തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഒരു പ്രീ സോക്ക് ബോഡി വാഷാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 1 by 1 ആയിട്ട് അത് ആപ്ലിക്കബിളായിട്ട് വരും. അപ്പോൾ ആദ്യം അവരിത് സോപ്പിടുന്നു. നമ്മുടെ വണ്ടി മൊത്തത്തിൽ അവർ സോപ്പിട്ടു. വേറെ സോപ്പിടും. കഴുകണം. അല്ല, പിന്നെ സോപ്പിടും. അടുത്തത് വേറൊരു കെമിക്കല്. വാഷ് ചെയ്യായിരിക്കും, അല്ലെങ്കിൽ വേറെ
അപ്പോൾ നമ്മൾ ഈ കാർ വാഷിൻ്റെ കാർഡ് വാങ്ങുമ്പോൾ അത് നമ്മൾ ആ സമയത്ത് എന്തൊക്കെ കെമിക്കലുകളാണോ നമ്മൾ ആഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം 1 by 1 ആയിട്ട് നമ്മുടെ കാറിലേക്ക് അത് അപ്ലൈ ചെയ്യും. അപ്പോൾ ഇനി അടുത്ത് വാഷിങ് തുടങ്ങിയിട്ടുണ്ട് അവർ. അവിടെ കഴിവില്ല. സർഫേസ് അടുത്ത് ഇതിൻ്റെ മേളിൽ കൂടെ ഒരു വാക്സ് സർഫേസ് പ്രൊട്ടക്ഷനായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി വാഷിങ്. നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള കാർ വാഷാണ് അവർ ചെയ്യുന്നത്. സാധാ സിംഗിൾ കാർ വാഷുണ്ട്. അടുത്ത് ക്ലീൻ കോട്ട്. പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലീൻ കോട്ട് എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ക്ലീൻ കോട്ട് കഴിഞ്ഞു. അടുത്തത് സർഫേസ് പ്രൊട്ടക്ഷൻ. ഡ്രൈവ് ഫോർവേഡ്. ഡ്രൈവ് ഫോർവേഡ്. അതിന് നിർത്തും. ഒരു മിനിറ്റ് കാറ് ഡ്രൈ ആക്കണം. ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ കാറ് ഡ്രൈ ആക്കുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റാണ് അത് നമ്മുടെ കാറ് ഡ്രൈ ആക്കുന്നത്. ആ ഒരു മിനിറ്റിനുള്ളിൽ നമ്മുടെ കാറ് ഡ്രൈ ആക്കി നമുക്ക് വെളിയിൽ വരാൻ സാധിക്കും. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾ കണ്ടു കാണും, ഒരു 60 സെക്കൻഡ് നമ്മളുടെ കാറ് ഡ്രൈ ആക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ അത് ഓരോ സെക്കൻഡ് കഴിഞ്ഞ് വരും, അത് റിമൈനിങ് ടൈം ഇങ്ങനെ കുറഞ്ഞു വരും. അതനുസരിച്ച് നമ്മൾ പയ്യെ വണ്ടി മൂവ് ചെയ്ത് മുന്നോട്ട് പോവുക. ലാസ്റ്റ് 5 സെക്കൻഡൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം കഴിഞ്ഞ് കാറ് ഡ്രൈ ആയി ഉണ്ടാവും. നമുക്ക് വെളിയിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് വാട്ടർ ടാങ്ക് കേട്ടോ. ഇവിടെ ടൊറൻറ്റോയിലെ ഓരോ ഏരിയയിലും ഇതുപോലെ വാട്ടർ ടാങ്കുകൾ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ ഏരിയയിലുള്ള വാട്ടർ ടാങ്കാണത്.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ കാർ വാഷ് കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അവിടെ എന്തോ ഫയർ ബോയ്സ് കിടപ്പുണ്ട് കേട്ടോ. എന്തോ എമർജൻസി വന്നതാണ്. ആംബുലൻസും കിടപ്പുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ കാർ വാഷിന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയ കമന്റുകളും അഭിപ്രായങ്ങളൊക്കെ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വെറൈറ്റി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ഇറ്റ്സ് സൈനിങ് ഔട്ട് സിനോ ജോൺ, വോയിസ് ഓഫ് കാനഡ.